നമസ്കാരം. അവസാനം ശിവശങ്കർ ജാമ്യഹർജി പിൻവലിച്ചു. ഇടക്കാല ജാമ്യഹർജിയുമായിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ തനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു ജാമ്യം കിട്ടുന്നില്ല എന്ന് ഉറപ്പ് വന്നതോടുകൂടി ശിവശങ്കറിൻ്റെ മുൻ IPS പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിൻ്റെ ജാമ്യഹർജി പിൻവലിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞത് ജൂലൈ മാസത്തിൽ വെക്കേഷൻ കഴിഞ്ഞ ശേഷം പരിഗണിക്കാമെന്നായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആ സമയത്ത് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള സെഷൻസ് കോടതിയിൽ തന്നെ വേണ്ടി മുൻ നീക്കം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ സെഷൻസ് കോടതി അങ്ങനെ ഒരു ജാമ്യം അനുവദിച്ചില്ല. സുപ്രീം കോടതി ഹൈക്കോടതിയും ജാമ്യം അനുവദിച്ചില്ല. ജയിലിൽ കിടന്ന സുമേഷ് മാർക്കപ്പോളയും സുദർശൻ നമ്പൂതിരിയും പറഞ്ഞത് അവരുടെ സെല്ലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ശിവശങ്കർ കിടന്നിരുന്നത്. ആരോടും മിണ്ടാതെ നിശബ്ദനായി അദ്ദേഹം കഴിയുകയാണ്. അദ്ദേഹം നിരാശനാണ്. അദ്ദേഹത്തിന് എല്ലാ തരത്തിലും മാനസികമായി സംഘർഷമുണ്ട്. അദ്ദേഹം എന്തോ തയ്യാറെടുക്കുകയാണ്. അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു വഴിവിട്ട് പിണറായി വിജയനെ സഹായിച്ചതിനുള്ള തിരിച്ചടികളും ദുരിതങ്ങളുമാണ് അദ്ദേഹം സഹിക്കുന്നത്. താൻ പ്രണയിച്ചു എന്ന് ബോധ്യപ്പെടുത്തി തട്ടിപ്പ് നടത്തിയിരുന്ന സ്വപ്നയെ തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു ശിവശങ്കർ ചതിയനാണെന്നുള്ളത്. അങ്ങനെയാണ് അശ്വത്ഥമാവ് ഒരു ആനയല്ല എന്നുള്ളതിന് പകരം ചതയുടെ ചക്രവ്യൂഹം എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ സ്വപ്ന എഴുതിയത്. അത് വലിയ മാർക്കറ്റായിരുന്നു. അതിൽ അദ്ദേഹം അവർ ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ശിവശങ്കർ അവരെ വിവാഹം കഴിച്ചിരുന്നു ചെന്നൈയിൽ വെച്ച് എന്ന് പറയുന്ന കാര്യം. എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും സംരക്ഷണം മാത്രമല്ല എല്ലാ ഒരു സ്നേഹവും കെയറും നൽകിയത് വഴിയാണ് ശിവശങ്കർ എന്ന് പറയുന്ന വയോവൃദ്ധൻ്റെ ഭാര്യയായി സ്വപ്ന കഴിഞ്ഞുകൂടിയത്. അതിൽ അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്ന് ഏതെങ്കിലും ശാരീരിക ബന്ധമല്ലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പകരം മാനസികമായ പിന്തുണയായിരുന്നു. ആര് എല്ലാവരും നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന സ്വപ്നയ്ക്ക് ശിവശങ്കറിൽ നിന്ന് കിട്ടിയത് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. അവരുടെ ഉമ്മകൾക്ക് വലിയ നീളമുണ്ടായിരുന്നു. അവരുടെ വാട്സപ്പ് ചാറ്റുകൾ ഞാൻ പഠിച്ച് വായിച്ചിട്ടുണ്ട്. ആരുമില്ലെങ്കിൽ ഞാനുണ്ടാകും എന്ന് പറഞ്ഞ് അവർ കൊടുക്കുന്ന ആശ്വാസവും വിശ്വാസവും സംരക്ഷണവും വലുതായിരുന്നു സ്വപ്നയ്ക്ക് ആ കാലഘട്ടത്തിൽ. അവരുടെ നീണ്ട വാട്സപ്പ് ചാറ്റുകളുടെ ഒരു നിര തന്നെയുണ്ട്. ഏകദേശം ഒരു 100 പേജോളം നിൽക്കുന്ന വാട്സപ്പ് ചാറ്റുകളാണ് ഇരുവരും ചേർന്ന് അയച്ചിട്ടുള്ളത്. അത് വായിച്ചു കഴിഞ്ഞാൽ ഇവരെപ്പോലെ പ്രണയിച്ചിട്ടുള്ള വേറെ ആരെങ്കിലും ലോകത്തിലുണ്ടാകുമോ എന്ന് സംശയിച്ചു പോകും. എന്നാൽ ഇതൊരു ചതിയായിരുന്നു. സ്വപ്ന സുരേഷിനെ ശിവശങ്കറിന് എറിഞ്ഞുകൊടുത്തത് പിണറായി വിജയനായിരുന്നു. പിണറായി വിജയൻ്റെ മകളും മകനും ഭാര്യയും ചേർന്നാണ് ഈ പറയുന്ന സ്വപ്നയെ UAE വെച്ച് കണ്ടെത്തിയത്. UAE കോൺസുലേറ്റിൽ വർക്ക് ചെയ്തിരുന്ന അവർ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവരുടെ ബന്ധങ്ങളും അറിവുകളും ആളുകളോട് ഡിപ്ലോമാറ്റിയായി പ്രവർത്തിക്കാനും കഴിവുകളും കണ്ടെത്തിയിട്ടാണ് ഇവർ യൂസഫ് അലി ഇവരെ പരിചയപ്പെടുത്തി കൊടുത്തതും. അങ്ങനെ അവർ യൂസഫ് അലിയുടെ വഴിയായിട്ട് ഇവർ കേരളത്തിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിയമിക്കപ്പെട്ടും ചെയ്തു. അതിനും പിണറായി വിജയനും മകൾ വീണയും എല്ലാം മാറി പിൻഭാഗം നിന്നു മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് ശിവശങ്കറിനെയാണ്. പിന്നെ ഞങ്ങളൊന്നും അറിയില്ല രാമനാരായണ എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം പിണറായി വിജയൻ ചെയ്തത്. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും കേസിൽ കുടുങ്ങുകയാണെങ്കിൽ അതിൻ്റെ പാപഭാരമെല്ലങ്ങളെല്ലാം സ്വപ്നയുടെ തലയിൽ കെട്ടിവെക്കാമെന്നാണ് പിണറായി വിജയൻ പ്ലാൻ ചെയ്തത് തുടക്കത്തിൽ തന്നെ. അങ്ങനെ സ്വപ്ന ശിവശങ്കറുമായിട്ട് ബന്ധമായി, അങ്ങനെ ശിവശങ്കറുമായി പ്രണയമായി, ശിവശങ്കറുമായതിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് പിണറായി വിജയൻ 29 തവണ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് സ്വർണം കടത്താനും അല്ലെ അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിന്ന് കൊടുക്കേണ്ടി വന്നത്. അവർക്ക് കിട്ടുന്ന മാസശമ്പളമായിരുന്നു പ്രധാനം. ഗവൺമെൻറ് വാഹനം, ഗവൺമെൻറ് ജോലി, പിന്നെ എല്ലാ സംരക്ഷണവും, പോലീസ് പിൻബലവും. പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവൻ്റെ വളരെ വക്രതയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അതിലുപരിയായിട്ട് അവരുടെ മകളുടെ പ്രവർത്തനമാണ് ഇതിൽ കാണുന്നത്. പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്ന സ്ഥാപനം തന്നെ പിണറായി വിജയൻ്റെ മകളുടെ ബിനാമി സ്ഥാപനമാണ്. അതിൽ ജെയ്ക്ക് ബാലകുമാർ എന്ന് പറയുന്ന അവരുടെ മുൻ സ്ഥാപനത്തിലെ, അതായത് അവരുടെ IT കമ്പനിയുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ മുൻ ഡയറക്ടറല്ല അതിൻ്റെ മെൻറ്ററായിരുന്നു. അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഡെന്നി തോമസ് ചെമ്പട. ഡെന്നി തോമസ് ചെമ്പടയും അതേപോലെ ഈ പറയുന്ന വീണാ വിജയനും കൂടി ഇരിക്കുന്ന ഫോട്ടോയാണ് ജെയ്ക്ക് ബാലകുമാർ പുറത്തുവിട്ടത്. ആരാണ് ഡെന്നി തോമസ് ചെമ്പട?
ഒരു കേസിൽ പ്രതിയായി ജയിലിൽ കടന്ന ശേഷം പരോളിലിറങ്ങി മുങ്ങിയിട്ടുള്ള ആളാണ് ഡെന്നി തോമസ് ചെമ്പട. അദ്ദേഹം ഇവരുടെ കമ്പനിയുടെ ചെയർമാനായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് അവർ വിദേശത്തേക്ക് പോകുകയും പിണറായി വിജയൻ്റെ വിദേശത്തെ എല്ലാ ഇടപാടുകളും നോക്കിയിരുന്നത് ഡെന്നി തോമസ് ചെമ്പടിയായിരുന്നു. അങ്ങനെയുള്ള ബുദ്ധിരാക്ഷസനായ കുബുദ്ധികളുടെ രാജാവായ ഡെന്നി തോമസ് ചെമ്പടിയുമായിട്ടായിരുന്നു ബന്ധം. അതിൽ വളരെ അതീവ സങ്കീർണങ്ങളായ ദുരൂഹതകളുണ്ടായിരുന്നു. എന്തായാലും ഇവരായിരുന്നു സ്പൈസ് വാട്ടർ കൂപ്പറിൻ്റെ വക്താക്കൾ. പിന്നീട് കള്ളത്തരങ്ങളെല്ലാം കാണിക്കുന്നു. അവസാനം അറസ്റ്റിലായപ്പോൾ എല്ലാ കാര്യങ്ങളും കോടതിക്ക് മുമ്പാകെ വിളിച്ചു പറയുന്നു. തന്നെ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പരിപാടിയായിരുന്നു പിണറായി വിജയൻ എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് കൃത്യമായി എല്ലാ കാര്യങ്ങളും 164 സ്റ്റേറ്റ്മെൻറ്റ് വഴി കോടതിയിൽ സമർപ്പിച്ചത്. അതുവഴി കോടതിയിൽ എത്തിയ തെളിവുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കേരളത്തിൻ്റെ ഭരണഘടനാ തലവനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി മാഫിയ തലവനാണെന്നും സ്വർണക്കളക്കടത്ത് രാജാവാണെന്നും ഡോളർ കടത്ത് രാജാവാണെന്നും ലൈഫ് മിഷൻ പദ്ധതിയിലെ യഥാർത്ഥ പ്രതിയാണെന്നും കൃത്യമായി അവർ 164 സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തു. അവസാന ലൈഫ് മിഷൻ പദ്ധതിയിൽ എൻഫോഴ്സ്മെന്റ് കേസ് എടുത്തപ്പോൾ അതിൽ കൃത്യമായ മൊഴി പിണറായി വിജയനെതിരെ കൊടുത്തിരിക്കുകയാണ്. സ്വപ്ന സുരേഷ് കൊടുത്ത മൊഴി പ്രകാരം ഒരാൾ ഒരു ഏതെങ്കിലും പൗരൻ ഒരു പരാതി കൊടുത്താൽ പിണറായി വിജയൻ പ്രതിയാണ്. പിണറായി വിജയൻ ഇത്തരത്തിൽ പ്രതിയാകുമെന്ന് കൃത്യമായി അറിഞ്ഞതോടുകൂടിയാണ് പിണറായി വിജയൻ്റെ മനസ്സ് ഇപ്പോൾ ആകെ തകർന്ന് തരിപ്പണമായി പുറത്തേക്കൊന്ന് പുറത്ത് വരാതെ നിശബ്ദനായി നിന്നുകൊണ്ട് പി വി അൻവറെ മുന്നിലിട്ട് കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് കള്ളക്കേസുകൾ എടുപ്പിച്ച് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെ സംരക്ഷിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ പി വി അൻവറിനെ ഗവൺമെൻറ് സഹായത്തോടെ അദ്ദേഹത്തിൻ്റെ എല്ലാ നിയമവിരുദ്ധ നടപടികൾ തടയണകളും കയ്യേറ്റ സ്ഥലങ്ങളുമെല്ലാം സംരക്ഷിക്കുക എന്നുള്ള കാര്യം കൂടി അതിനകത്തുണ്ട്. അങ്ങനെ പി വി അൻവർ പ്രതിരോധ ശക്തിയായി തീരുമ്പോൾ പി വി അൻവറിനെതിരെ ഹൈക്കോടതി തന്നെ പിടിച്ചകത്താക്കാനുള്ള ഏർപ്പാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും നിയമവിരുദ്ധം മാത്രം ചെയ്തിട്ടുള്ള, കൊലപാതകം ചെയ്തിട്ടുള്ള, അതേപോലെ പലരെയും പറ്റിച്ച് പണം തട്ടിയിട്ടുള്ള, അതേപോലെ തന്നെ ക്രഷർ നടത്തിയ മംഗലാപുരത്ത് തട്ടിപ്പ് നടത്തിയിട്ടുള്ള, ഇവിടെ 200 ഏക്കർ സ്ഥലം മിച്ചഭൂമി സ്ഥലം കയ്യേറിയിട്ടുള്ള, തടയണ നിർമ്മിച്ചിട്ടുള്ള, എല്ലാ തരത്തിലും നിയമവിരുദ്ധങ്ങളുടെ ഒറ്റയാളായ, അതായത് എല്ലാ നിയമവിരുദ്ധങ്ങളും ചെയ്യുന്ന ഒരാൾ എന്ന പേരുള്ള ഈ പറയുന്ന ക്രിമിനലായ പി വി അൻവർ ആണ് പിണറായി വിജയന് കൂട്ടായിക്കൊണ്ട് മറുനാടൻ ഷാജനെ അടക്കം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് വലിയ കുറ്റമായി കണ്ട് പൊതുസമൂഹം നമ്മളെ അതിനെതിരെ പ്രവർത്തിക്കുമായിരുന്നു. ഇന്ന് എല്ലാ കുറ്റങ്ങൾക്കും വിളനിലമായ പിണറായി വിജയനും കുടുംബവും അതേപോലെ പി വി അൻവറും സംഘവുമാണ് കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, ശിവശങ്കർ എല്ലാം തുറന്നു പറയാൻ പോവുകയാണ്. അതിന് കാരണം അദ്ദേഹത്തിന് ഇനി ജീവിതമില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങുകയില്ല എന്ന് തോന്നിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇത് കഴിഞ്ഞാൽ അടുത്ത കേസിലേക്ക് പ്രതിയായിത്തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും എല്ലാം തന്നെ ശിവശങ്കർ പ്രതിയാകുന്ന കൃത്യമായിട്ടുള്ള തെളിവുകളാണ് 164 സ്റ്റേറ്റ്മെൻറ്റ് വഴി സ്വപ്ന കൊടുത്തിട്ടുള്ളത്. അതുവഴി ശിവശങ്കർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കും. എന്തിനാണ് ഞാൻ ഇനി പിണറായി വിജയനും കുടുംബത്തിനു വേണ്ടി ഇങ്ങനെ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത് എന്നാണ് ശിവശങ്കറിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ശിവശങ്കർ മാപ്പ് സാക്ഷിയായി എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനും മകളും മകനും ഭാര്യയും എല്ലാം തന്നെ കുടുംബസമേതം ജയിലിൽ കഴിയേണ്ടി വരും ഇനിയുള്ള കലാം. അതുതന്നെയാണ് പിണറായി വിജയൻ ശിവശങ്കറിനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതെങ്കിലും ആ വാർത്ത ക്രൈം പുറത്തുവിട്ടത്. നേരത്തെ സ്വപ്നയെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാനും ക്രൈമാണ് ആദ്യമായി പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ടതോടുകൂടിയിട്ടാണ് അവർക്ക് സംരക്ഷണം കിട്ടിയത്. ഇതുപോലെയാണ് ശിവശങ്കറിനെ കാര്യത്തിലും. ശിവശങ്കർ എല്ലാം തുറന്നു പറയാൻ റെഡിയായി നിൽക്കുകയാണ്. ഇനി എന്തിനാണ് ഞാൻ ഇങ്ങനെ ജയിലിൽ ഇത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്? IAS ഉദ്യോഗസ്ഥനായ എൻ്റെ ജീവിതം ഇങ്ങനെ കട്ടപ്പുകയായി തീർന്നല്ലോ. പിണറായി വിജയനും മകൾക്കും മകനും വേണ്ടിയിട്ടാണല്ലോ ഇത്തരം കാര്യങ്ങളെല്ലാം കുറ്റങ്ങൾ ചെയ്ത് ഞാൻ ഇങ്ങനെയായത്. സ്പ്രിംഗ്ലർ മുതൽ AI ക്യാമറ മുതൽ കെയർ ഫോൺ വരെയുള്ള കെയർ റെയിൽ വരെയുള്ള എല്ലാ സകല തട്ടിപ്പുകളിനെ ബ്രെയിനായി പിണറായി വിജയന് പ്രതിനിൽ പ്രവർത്തിച്ചുള്ള ഒരു ആളാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ നമ്മുടെ ശിവശങ്കർ. ശിവശങ്കര എന്ന് വിളിക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരാളായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ശിവശങ്കർ മാപ്പ് സാക്ഷിയായി സ്വപ്നയോടൊപ്പം എൻഫോഴ്സ്മെൻറ്റിനും അതേപോലെ കസ്റ്റംസിനും അതേപോലെ CBIക്കും കൃത്യമായി മൊഴി കൊടുക്കുന്നതോടുകൂടി പിണറായി വിജയനും കുടുംബവും ജയിലിലേക്ക് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.